വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തെ നിയമങ്ങൾ പലതും മാറ്റുകയാണെന്ന് COA സംസ്ഥാന പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ. തൃശൂർ കേരള വിഷൻ ചെയർമാനായി വി പി ബിജുവിനെയും മാനേജിംഗ് ഡയറക്ടറായി പി ബി സുരേഷിനെയും തെരഞ്ഞെടുത്തു. പൊതുമരാമത്ത് വിഭാഗത്തിന്റെ ഓഫീസുകളിൽ വിജിലൻസ് റെയ്ഡ്. റോഡുകളുടെ അറ്റകുറ്റപ്പണികളിൽ വീഴ്ച കണ്ടെത്തി സമഗ്ര അന്വേഷണം വേണമെന്ന് വിജിലൻസ്. മഴവഞ്ചേരി പെരുവന്മലയിൽ താമസക്കാരായ 100 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായി. കുടിയിറക്കിയാൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് പ്രദേശവാസികൾ. തൊട്ടിപ്പാൽ തെക്കേ ലക്ഷം വീട് കോളനിയിൽ കുടിവെള്ളമെത്തി. ഒരു വർഷമായി വെള്ളമില്ലാതെ കിടന്ന പൈപ്പ് ഒറ്റ ദിവസം കൊണ്ട് അറ്റകുറ്റപ്പണി നടത്തിയത് TCV വാർത്തയെ തുടർന്ന്. ATMകളിൽ 100 രൂപ നോട്ടുകൾക്ക് ക്ഷാമം. 100 രൂപ നോട്ടുകൾ വിതരണം ചെയ്യുവാനുള്ള സംവിധാനം പല ബാങ്കുകളും ഒരുക്കാത്തതാണ് ക്ഷാമത്തിന് കാരണം. പെരിങ്ങോട്ടുകരയിൽ RSS പ്രവർത്തകന്റെ വീടിന് നേരെ നാടൻ ബോംബെറിഞ്ഞു. ഇരിങ്ങാലക്കുടയിലും തൃക്കൂറിലും വീടുകൾക്ക് നേരെ ആക്രമണം. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മുനമ്പം ജങ്കാർ സർവീസ് നടത്തിപ്പ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത്. ഇക്കാര്യം സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെടുമെന്നും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തെ നിയമങ്ങൾ പലതും മാറ്റുകയാണെന്ന് COA സംസ്ഥാന പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ പറഞ്ഞു. തൃശൂർ കേരള വിഷന്റെ 15th വാർഷിക ജനറൽ ബോർഡ് യോഗം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ മേഖലയിലും കുത്തകകൾ കടന്നുവരുന്നത് ഭീഷണിയാണെന്നും ഇതിനെതിരെ കേബിൾ ഓപ്പറേറ്റർമാർ ശക്തമായ പോരാട്ടം നടത്തുമെന്നും കെ വിജയകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. രാജ്യം വൻകിട കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ട് അതിന്റെ നിയമങ്ങൾ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് താല്പര്യമുള്ള 3-4 കമ്പനികൾ മാത്രം എല്ലാ മേഖലയിലും നിലനിന്നാൽ മതിയെന്നുള്ളത്, എല്ലാ മേഖലയിലും അവർ കടന്നു വരികയും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും പരമാവധി വിരിച്ചു തന്നെ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരമുള്ള ഒരു അവസ്ഥയിലാണ് നമ്മുടേതുപോലുള്ള ചെറുകിട സംരംഭകർ കൂട്ടായി നിന്നുകൊണ്ട് മത്സരിച്ച് പ്രവർത്തിക്കുന്നത്. കേബിൾ TV രംഗത്തും ഇന്റർനെറ്റ് ടെലികോം രംഗത്തുമെല്ലാം കുത്തകകൾ ആദ്യം സൗജന്യം നൽകുകയും പിന്നീട് ഇരട്ടിയിലധികം ജനങ്ങളിൽ നിന്ന് ഈടാക്കാനുമുള്ള നീക്കം തിരിച്ചറിയണമെന്നും കെ വിജയകൃഷ്ണൻ പറഞ്ഞു. തൃശൂർ കേരള വിഷൻ ചെയർമാൻ TJയപ്രകാശ് അധ്യക്ഷനായിരുന്നു. ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾ 50% ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് ജയപ്രകാശ് വ്യക്തമാക്കി. തൃശൂർ കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ PB സുരേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. COA സംസ്ഥാന ജനറൽ സെക്രട്ടറി KV രാജൻ, സംസ്ഥാന ട്രഷറർ അബൂബക്കർ സിദ്ദിഖ്, കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ K ഗോവിന്ദൻ, KCCL മാനേജിംഗ് ഡയറക്ടർ PP സുരേഷ് കുമാർ, COA ജില്ലാ പ്രസിഡന്റ് അമ്പലപ്പാട്ട് മണികണ്ഠൻ, സെക്രട്ടറി P ആന്റണി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് P ഗോപകുമാർ, തൃശൂർ കേരള വിഷൻ ഫിനാൻസ് ഡയറക്ടർ പോൾ ജേക്കബ്, ഡയറക്ടർ VP ബിജു എന്നിവർ സംസാരിച്ചു. തൃശൂർ കേരള വിഷൻ ഡയറക്ടർ ബോർഡിൽ നിന്ന് പിരിഞ്ഞുപോകുന്ന ചെയർമാൻ TJയപ്രകാശ്, ഡയറക്ടർമാരായ TP സിജോ, റഫീഖ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ആദരിക്കലും ഇതോടൊപ്പം നടന്നു. TC വിനോസ്, തൃശൂർ. തൃശൂർ കേരള വിഷന് പുതിയ സാരഥികൾ. തൃശൂർ കേരള വിഷൻ ചെയർമാനായി VP ബിജുവിനെയും മാനേജിംഗ് ഡയറക്ടറായി PB സുരേഷിനെയും തെരഞ്ഞെടുത്തു. ഡിജിറ്റൽ കണക്ടിവിറ്റിക്ക് ആനുപാതികമായി ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾക്കടക്കം കുറഞ്ഞ നിരക്കിൽ ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും തൃശൂർ കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ PB സുരേഷ് പറഞ്ഞു. കേരള വിഷൻ ഇന്ന് തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ കണക്ടിവിറ്റി ഉള്ള ഒരു നെറ്റ്വർക്കായി മാറിയിരിക്കുകയാണ്. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ കണക്ഷൻ ആനുപാതികമായി എല്ലാ കസ്റ്റമേഴ്സിനെയും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയിലേക്ക് മാറ്റുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് പലവിധത്തിലുള്ള പ്ലാൻ പദ്ധതികളും ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇൻ്റർനെറ്റ് ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള പുതിയ പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുൾപ്പെടെ മുഴുവൻ ജനവിഭാഗങ്ങളിലേക്കും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി എത്തിക്കുക, ഒരു ഡിജിറ്റൽ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ അതിനനുസരിച്ച് തൃശ്ശൂർ ജില്ലയെ ഒരു സമ്പൂർണ്ണ ഡിജിറ്റൽ ഗ്രാമമാക്കി മാറ്റുന്നതിന് കേരള വിഷന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുമെന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. കേബിൾ TV ബ്രോഡ്ബാൻഡ് രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകൾ ഉപഭോക്താക്കൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ലഭ്യമാക്കുമെന്നും CCTV കിടപ്പുരോഗികൾക്ക് ഉപകാരപ്പെടുന്ന
ടെലിമെഡിസിൻ തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും ചെയർമാൻ വി പി ബിജു വ്യക്തമാക്കി. ഇനി കേരള വർഷം ഉപഭോക്താക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ പ്രൊജക്റ്റുകൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ബ്രോഡ്ബാൻഡ് എത്തിക്കുക എന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ടെക്നോളജിയുടെ വളർച്ചയുടെ ഭാഗമായിട്ട് വരുന്ന സംവിധാനങ്ങളിലായിട്ടുള്ള ഒ ടി ടി സർവീസുകൾ അല്ലെങ്കിൽ ടെലിഫോൺ സർവീസുകൾ ഇതൊക്കെ ചുരുങ്ങിയ മാസം കൊണ്ട് തന്നെ നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ ടെലിമെഡിസിൻ എന്ന് പറയുന്ന പുതിയൊരു സംവിധാനത്തെ നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. കുറഞ്ഞ മാസത്തിനുള്ളിൽ തന്നെ നമ്മളത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പ്രവർത്തനം കഴിഞ്ഞു വരുന്നുണ്ട്. അത് കൂടുതൽ കിടപ്പ് രോഗികൾക്കും മറ്റുമുള്ളവർക്കൊക്കെ കൂടുതൽ സഹായകരമായിരിക്കും. അവരുടെ റിസൾട്ടുകൾ അപ്പപ്പോൾ തന്നെ ഡോക്ടർക്ക് അവിടെ ഇരുന്നിട്ട് അവരുടെ ഹോസ്പിറ്റലുകളിൽ ഇരുന്ന് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനമാണ് അതോടുകൂടി ഉണ്ടാവുക. കൂടാതെ വരുന്ന പുതിയ സർവീസുകളായിട്ടുള്ള CCTV സർവൈലൻസിൻ്റെ സംവിധാനങ്ങൾ, നിങ്ങളുടെ വീടുകളെല്ലാം സെക്യൂർഡ് ആവാൻ കേരള വിഷൻ ഏറ്റെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ വീട്ടിലെ CCTV സംവിധാനങ്ങൾ, അത്തരം സംവിധാനങ്ങളൊക്കെ നമ്മൾ, അതുപോലെ പബ്ലിക് CCTV സർവൈലൻസ്, ഇതെല്ലാം കേരള വിഷൻ്റെ ഒറ്റ കുടക്കഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട്. പോൾ ജേക്കബിനെ ഫിനാൻസ് ഡയറക്ടറായി വീണ്ടും തിരഞ്ഞെടുത്തു. പി ഗിരീശൻ, പി വി ജോഷി, കെ എ ഡേവിസ്, കെ സി ജെയിംസ്, ഒ കെ മണി, പി എം സോമൻ, ആർ മോഹനകൃഷ്ണൻ എന്നിവരാണ് മറ്റ് ഡയറക്ടർമാർ. തൃശൂർ കേരള വിഷന്റെ ആദ്യ ഡയറക്ടർ ബോർഡ് യോഗം അരനാട്ടുകരയിൽ നടന്നു. പുതുതായി തെരഞ്ഞെടുത്ത കേരള വിഷൻ സാരഥികളെ COA ജില്ലാ പ്രസിഡന്റ് അമ്പലപ്പാട്ട് മണികണ്ഠൻ, ജില്ലാ സെക്രട്ടറി പി ആന്റണി എന്നിവർ ചേർന്ന് അനുമോദിച്ചു. TC വിനോസ്, തൃശൂർ. പൊതുമരാമത്ത് വിഭാഗത്തിന്റെ ഓഫീസുകളിൽ വിജിലൻസ് റെയ്ഡ്, റോഡുകളുടെ അറ്റകുറ്റപ്പണിയിൽ വീഴ്ച കണ്ടെത്തി. വിജിലൻസ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വ്യാപകമായി പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസുകളിലാണ് പരിശോധന നടത്തിയത്. ജില്ലയിൽ 3 വിഭാഗമായിരുന്നു പരിശോധന. തൃശൂർ, ഇരിങ്ങാലക്കുട, ചാവക്കാട് മേഖലകളിൽ നടത്തിയ പരിശോധനയിൽ നിരവധിയിടങ്ങളിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. തൃശൂർ കാഞ്ഞാണി റോഡ്, തൃശൂർ പെൻഷൻമൂല മണ്ണുത്തി റോഡുകളെക്കുറിച്ച് പരാതികളുണ്ടായിരുന്നു. ചാവക്കാട് ബസ് സ്റ്റാൻഡിന് സമീപം ബൈപ്പാസ് റോഡിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ടാറിംഗ് സംബന്ധിച്ച് വിജിലൻസ് പരിശോധിച്ചു. ടാറിംഗിലെ തട്ടിപ്പ് സംബന്ധിച്ച് പ്രദേശവാസി മൊബൈലിൽ പകർത്തി പ്രചരിപ്പിച്ചിരുന്നു. അതാ, ഒരു കഷ്ണം പൊട്ടിക്കും, അവിടെ ഒട്ടിക്കും, അവിടെ വെച്ച് കുറച്ച് ടാറിടും. ഇതാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം എല്ലാം ഒന്നും കാണാം. സുധാകരൻ സാറെ ഒന്ന് കാണണട്ടാ, നിങ്ങൾ അനുവദിച്ച പൈസ ഇണിപ്പി കാട്ടിക്കൂടണം കേട്ടാ. ആ, ഞാൻ സുധാകരൻ സാറിനോട് ഇണിപ്പി പറയണത്. ആ കേട്ടാ, അപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഇത് അവരെ നല്ല പണിയാണ് ഈ നടക്കണമെന്നുള്ളതൊക്കെ വിചാരിച്ചിട്ടിരിക്കണ്ടോ? അപ്പോൾ ഒന്ന് കണ്ടോളെ സാർ കേട്ടാ ഇപ്പം നടക്കുന്നത്. അതെ, അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് മണ്ണ് കൊടുത്തിട്ട് ആ ടാറിൻ്റെ അവിടെ കൂടെ ഒന്ന് കിട്ടുന്നുണ്ട്. സാറൊന്ന് കണ്ടോളേ, അത് കണ്ടോളെ, ഇതാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ അത് ബസ്സിൻ്റെ ടയറിൻ്റെ അടിയിലായിട്ട് കയറിയിട്ടുണ്ട് പോകട്ടാ. അപ്പോൾ അതാണ് നടക്കുന്നത് കേട്ടാ. ചാവക്കാട് റോഡ് അറ്റകുറ്റപ്പണിയിൽ കൃത്രിമം നടന്നതായി വിജിലൻസ് കണ്ടെത്തി. തകർന്ന റോഡുകളിലെ അറ്റകുറ്റപ്പണികൾ വൈകുന്നത് സംബന്ധിച്ചാണ് വിജിലൻസ് പ്രധാനമായും പരിശോധിച്ചത്. വാറന്റി കാലാവധി കഴിയുന്നതിന് മുമ്പ് റോഡുകൾ വ്യാപകമായി തകരുന്നതും പരിശോധിച്ചു. റോഡുകളുടെ നിർമ്മാണത്തിലെ ഗുണനിലവാരം സംബന്ധിച്ച പരിശോധനയിൽ പൊതുമരാമത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നും പരിശോധനയുടെ ഭാഗമായിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. വീഴ്ച കണ്ടെത്തിയ സംഭവങ്ങളിൽ സമഗ്ര അന്വേഷണം ഉണ്ടാകുമെന്ന് വിജിലൻസ് വൃത്തങ്ങൾ അറിയിച്ചു. CIമാരായ ജിംപോൾ, സരീഷ്, സുനിൽദാസ് എന്നിവർ ജില്ലയിലെ പരിശോധനയിൽ പങ്കെടുത്തു. TCV, തൃശൂർ. കേച്ചേരി, മഴുവഞ്ചേരി, പെരുവൻമലയിൽ താമസക്കാരായ 100 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായി. കൊച്ചിൻ ദേവസ്വത്തിന്റെ അധീനതയിലുള്ള പെരുവൻമല ശിവക്ഷേത്രത്തിന്റെ താഴ്വാരത്തുള്ള 100 കുടുംബങ്ങൾക്കാണ് കുടിയിറക്കുന്നതിന് മുന്നോടിയായുള്ള നോട്ടീസ് നൽകിയത്. കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ നവംബറിൽ പ്രദേശത്തുള്ളവരെ വിചാരണ നടത്തിയിരുന്നു. ഇതിൽ പങ്കെടുത്ത് കൃത്യമായ രേഖകൾ ഹാജരാക്കാത്തവരെയാണ് കയ്യേറ്റക്കാരായി കണക്കാക്കി 15 ഒഴിഞ്ഞുപോകാൻ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ദേവസ്വം അധികാരികളും റവന്യൂ വകുപ്പും സംയുക്തമായാണ് നോട്ടീസ് നൽകുന്നത്. എന്നാൽ പ്രദേശത്തുള്ളവർ നോട്ടീസ് കൈപ്പറ്റാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥർ നോട്ടീസ് ചുവരിൽ പതിക്കുകയാണ്. 15 ഒഴിഞ്ഞുപോയില്ലെങ്കിൽ പോലീസ് സഹായത്തോടെ കയ്യേറ്റം ഒഴിപ്പിക്കുമെന്നും സ്ഥാവര ജംഗമ വസ്തുക്കൾ ദേവസ്വം ബോർഡിലേക്ക് കണ്ടുകെട്ടുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കയറിക്കിടക്കാനുള്ള ഏക ആശ്രയമായ കൂരയിൽ നിന്ന് ഇറങ്ങില്ലെന്ന നിലപാടിലാണ് പ്രദേശത്തുള്ളവർ. ഞങ്ങൾ ഇവിടെ ഇറങ്ങില്ല, ഞങ്ങളൊക്കെ കാശും എടുത്ത് വാങ്ങിച്ചിട്ടുള്ള ഭൂമിയാണ്. ആരുടെയും ഇതൊന്നുമല്ല, ഓരോരുത്തരെ കയ്യിൽ നിന്ന് തലമുറകളായിട്ട് കൈമാറി മേടിച്ചിട്ടുള്ള ഭൂമിയാണ്. ഞങ്ങൾ ഇതൊന്നും മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ എന്നാൽ ഈ മരത്തിൻ്റെ മുകളിൽ തൂങ്ങി മരിക്കും, അത്രയും വിഷമത്തിൽ ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ എങ്ങോട്ട് പോവും ഒന്ന് പറഞ്ഞ ഞങ്ങൾ നിലത്ത് കേട്ടോ? അപ്പം ഞങ്ങൾ അപ്പം തുടങ്ങിയിട്ടുള്ള വിഷമങ്ങളാണ്. ഈ വയ്യാത്തോട്ടൊക്കെ ഞങ്ങൾ എങ്ങനെ പോകണം ഒന്ന് പറഞ്ഞേ. പൂർവികരായി കൈമാറി വന്നതാണ് ഈ ഭൂമിയെന്നും വർഷങ്ങളായി നികുതി അടച്ചിരുന്നുവെന്നും ഇവർ പറയുന്നു. ഈ വർഷം നികുതി അടച്ചിട്ടുള്ളവർക്കും ഒഴിഞ്ഞു പോകാൻ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. സമ്പാദ്യമെല്ലാം ഉപയോഗിച്ച് വാങ്ങിയ സ്ഥലത്ത്
അവസാനത്തെ ഈ പൊന്നും വിറ്റ് പണിത വീട് വിട്ടുപോകില്ല എന്ന നിലപാടിലാണ് ഇവർ. ഞങ്ങൾക്ക് 10 സെന്റ് ഭൂമിയുള്ള ആളുകളോടാണ് ഇപ്പം ഇറങ്ങി പോകാൻ പറയുന്നത്. അത് 5 ഏക്കറുണ്ട് 10 ഏക്കറുണ്ട് ഒക്കെ ഭൂമികളുള്ള ആളുകൾ വേറെ ഉണ്ട്. റബ്ബർ തോട്ടമുണ്ട്, തേക്കുംകാടുണ്ട്, തെങ്ങും തോപ്പുണ്ട്. അവരൊക്കെ വലിയ വലിയ പൈസക്കാരാണ്. ഞങ്ങൾ സാധാരണക്കാർ അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അവർക്കാണ് ഇപ്പം ഈ കൂടുതൽ ഭീഷണി കൊണ്ടുവന്നത് ദിവസം. കുടിയിറക്കിയാൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നതാണ് പ്രദേശവാസികളുടെ നിലപാട്. അധികാരികൾ നിലപാട് കടുപ്പിച്ചാൽ വരും ദിവസങ്ങളിൽ ഇവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ സങ്കീർണമാകാനാണ് സാധ്യത. TCV കുന്നംകുളം. തൊട്ടിപ്പാൽ തെക്കേ ലക്ഷ്യം വീട് കോളനിയിൽ കുടിവെള്ളമെത്തി. ഒരു വർഷമായി വെള്ളമില്ലാതെ കിടന്ന പൈപ്പ് ഒറ്റ ദിവസം കൊണ്ട് അറ്റകുറ്റപ്പണി നടത്തിയത് TCV വാർത്തയെ തുടർന്ന്. ഒരു വർഷമായി കുടിവെള്ളമില്ലാതെ വലഞ്ഞ കോളനിയിലെ 25 കുടുംബങ്ങൾക്ക് ചൊവ്വാഴ്ച വെള്ളമെത്തിച്ചു. കോളനിയിലെ കുടിവെള്ള പ്രശ്നത്തെക്കുറിച്ചുള്ള വാർത്ത ഞായറാഴ്ചയാണ് TCV സംപ്രേഷണം ചെയ്തത്. വാർത്താ ശ്രദ്ധയിൽപ്പെട്ട ഇരിങ്ങാലക്കുട വാട്ടർ അതോറിറ്റി അധികൃതർ തിങ്കളാഴ്ച രാവിലെ എത്തി അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. പൊട്ടിയ പൈപ്പിന്റെ ചോർച്ചയടച്ചും കാലപ്പഴക്കം ചെന്ന പൈപ്പ് മാറ്റിസ്ഥാപിച്ചും ചൊവ്വാഴ്ച വൈകിട്ടോടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. വാട്ടർ അതോറിറ്റി ഇരിങ്ങാലക്കുട സെക്ഷൻ എഞ്ചിനീയറുടെ നേതൃത്വത്തിലായിരുന്നു പണികൾ പൂർത്തീകരിച്ചത്. നിർധനരും കൂലിപ്പണിക്കാരുമായ തൊഴിലാളികൾ ജോലി കഴിഞ്ഞുവന്ന് ദൂരെയുള്ള കിണറ്റിൽ നിന്ന് വെള്ളം തലച്ചുമടായി കൊണ്ടുവന്നാണ് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത്. പൊട്ടിയ പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യവുമായി കോളനി നിവാസികൾ ഒരു വർഷമായി പറപ്പുക്കര പഞ്ചായത്തിലും വാട്ടർ അതോറിറ്റി ഓഫീസിലും പരാതിയുമായി കയറിയിറങ്ങിയിട്ടും നടപടിയുണ്ടായിരുന്നില്ല. TCV പുതുക്കാട്. ചില യാത്രകൾ പൂർണ്ണത തേടിയുള്ളതാണ്, പൈതൃകം തേടിയുള്ളതാണ്, പരിശുദ്ധി തുടിക്കുന്ന പട്ട് തേടിയുള്ളതാണ്. വൻ നഗരങ്ങളിലൂടെ, ചെറു പട്ടണങ്ങളിലൂടെ, അറിയപ്പെടാത്ത ഗ്രാമങ്ങളിലൂടെ ലോകത്തിലെ ഏറ്റവും മികച്ച പട്ട് തേടിയുള്ള യാത്ര. കല്യാൺ സിൽക്സ്, പട്ടിന്റെ ഹൃദയത്തിലൂടെ ഒരു തീർത്ഥയാത്ര. ATMകളിൽ 100 രൂപ നോട്ടുകൾക്ക് ക്ഷാമം. പുതിയ 100 രൂപ നോട്ടുകൾ ATMകളിലൂടെ വിതരണം ചെയ്യാനുള്ള സംവിധാനം പല ബാങ്കുകളും ഒരുക്കാത്തതാണ് ക്ഷാമത്തിന് കാരണം. പല ബാങ്കുകളുടെ ATMകളിലും 2000 500 നോട്ടുകൾ മാത്രമാണ് നിലവിൽ ലഭ്യമാകുന്നത്. പുതിയ 100 രൂപ നോട്ടുകൾ ലോഡ് ചെയ്യുന്നതിനാവശ്യമായ സോഫ്റ്റ്വെയർ സജ്ജമാക്കാത്തതിനാൽ പല ATMകളിലും 100 രൂപ ലഭ്യമാകുന്നില്ലെന്നാണ് പരാതി. മുഷിഞ്ഞതും കേടുപാടുകൾ സംഭവിച്ചതുമായ പഴയ 100 രൂപ നോട്ടുകൾ ATMകളിൽ നിറയ്ക്കാൻ സാധ്യമല്ല. നല്ല നോട്ടുകൾ മാത്രമേ ATMകളിൽ റീഡ് ചെയ്യൂ എന്നതിനാൽ പഴയ നോട്ടുകൾ ATM മുഖേന ലഭിക്കുന്നത് അപൂർവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ നോട്ടുകളെ അപേക്ഷിച്ച് പുതിയ 100 രൂപ നോട്ടുകൾ വലുപ്പത്തിലും ഘടനയിലും വ്യത്യസ്തമാണ്. ഇവ ATMകളിൽ നിറയ്ക്കുന്നതിനുള്ള സോഫ്റ്റ്വെയർ ചുരുക്കം ATMകളിൽ മാത്രമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ പലപ്പോഴും സാധാരണക്കാരന് ചില്ലറ ലഭിക്കാൻ പ്രയാസം നേരിടുന്ന സാഹചര്യം നിലവിലുണ്ട്. തുടർച്ചയായ അവധി ദിനങ്ങളിൽ ATMകൾ കാലിയാകുന്ന സാഹചര്യവും ആവർത്തിക്കപ്പെടുന്നുണ്ട്. പ്രതിമാസം 5 കൂടുതൽ തവണ ATM ഉപയോഗിച്ചാൽ 20 രൂപ വരെ സർവീസ് ചാർജായി ഈടാക്കുന്നതടക്കമുള്ള ചൂഷണവും ATM സേവനവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. നോട്ട് നിരോധനത്തിന്റെ ഘട്ടത്തിൽ 2000 രൂപയുടെ നോട്ട് മാത്രം ATMകളിലൂടെ ലഭ്യമായപ്പോൾ ചില്ലറ പ്രതിസന്ധി ഏറെ രൂക്ഷമായിരുന്നു. അതിന് സമാനമല്ലെങ്കിലും ATMകളിലൂടെ 100 രൂപ നോട്ടുകൾ ലഭ്യമാക്കുന്ന സംവിധാനം സജ്ജമാക്കണമെന്നാണ് സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ ആവശ്യം. ന്യൂസ് ഡെസ്ക്, TCV. പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിന് സമീപം RSS പ്രവർത്തകന്റെ വീടിന് നേരെ നാടൻ ബോംബെറിഞ്ഞു. ആർക്കും പരിക്കില്ല. തറയിൽ ശിവന്റെ വീട്ടിൽ ചൊവ്വാഴ്ച പുലർച്ചെ 1:30 ബോംബാക്രമണമുണ്ടായത്. ഈ സമയം വൈറ്റിലാശ്ശേരി ശാഖാ സേവാ പ്രമുഖായ ശിവൻ എന്ന ശിവദാസനും ഭാര്യ കൽപ്പനയും മക്കളായ സൂര്യയും സേതുവുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വൻ ശബ്ദത്തോടെ പൊട്ടിയ നാടൻ ബോംബിന്റെ ശബ്ദത്തിൽ ഉണർന്ന അയൽവാസികളാണ് പോലീസിൽ വിവരമറിയിച്ചത്. വീടിന്റെ ഉമ്മറത്തിണ്ണയിലാണ് ബോംബ് പൊട്ടിയത്. കത്തിച്ചെറിഞ്ഞ 2 ബോംബുകൾ പൊട്ടാതെ കിടന്നു. പുറത്ത് 2 പടക്കം എറാത്ത് കിടക്കുന്നുണ്ട്. ഒരെണ്ണം നിലത്ത് പൊട്ടാണ്ട് കിടക്കുന്നുണ്ട്. ഒരെണ്ണം പൊട്ടിയിട്ട് കുറച്ച് ഭാഗം ചെമ്മരിൻ്റെ ചെറിയ ഭാഗം വളരെ ചെറിയ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. ഒരു അതിൻ്റെ പീസുകൾ പുറത്ത് മിറ്റത്ത് കിടക്കുന്നുണ്ട്. അന്തിക്കാട് CI PK മനോജ് കുമാർ, SI KJ ജിനേഷ് എന്നിവരാണ് ആദ്യം സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ഇത് കൃത്യമായി ഇന്ന വ്യക്തികളാണ് ചെയ്തത് എന്ന് വളരെ കൃത്യമായിട്ടറിയാം. ഇവിടുത്തെ കഞ്ചാവ് ഗുണ്ട മാഫിയ സംഘങ്ങളാണ്. കഴിഞ്ഞ ദിവസം അന്തിക്കാട് കൊലപ്പെടുത്തിയ
ആ കഞ്ചാവ് മാഫിയ സംഘം ഇന്ന് എല്ലാവരും ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്ന അതേ സ്ഥിതിയാണ് ഇന്ന് ഈ മേഖലയിലുള്ളത്. തുടർന്ന് ബോംബ് സ്ക്വാഡ് SI പ്രകാശ്, മഹിപാൽ, ഫിംഗർ പ്രിന്റ് വിദഗ്ധരായ രാംദാസ്, ശ്രീജ, ഫോറൻസിക് വിഭാഗം ഡോക്ടർ അനീഷ്, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ റഷീദ് എന്നിവരും സ്ഥലത്ത് പരിശോധന നടത്തി. TCV ന്യൂസ്, അന്തിക്കാട്. തൃക്കൂർ മുട്ടിത്തടിയിൽ മകനെ ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ പരാതി കൊടുത്തതിന്റെ പേരിൽ ഗുണ്ടാസ് സംഘം വീടുകയറി ആക്രമിച്ചു. അമ്മയ്ക്കും മകനും പരിക്കേറ്റു. മുട്ടിത്തടി സുധീറിന്റെ വീടാണ് മാരകായുധങ്ങളുമായി എത്തിയ സംഘം ആക്രമിച്ചത്. സുധീറിന്റെ ഭാര്യ മിനി, വിദ്യാർത്ഥിയായ മകൻ അഖിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണവുമായി ബന്ധപ്പെട്ട് മുട്ടിത്തടി മാപ്രാണത്തുകാരൻ ഷമിൽ, കാപ്പാനി ഷിൻഡോ, പുന്നൂക്കര തോപ്പിൽ ബെല്ലാരി എന്ന സനി എന്നിവർക്കെതിരെ വരന്തരപ്പള്ളി പോലീസ് കേസെടുത്തു. ഇവർ സഞ്ചരിച്ചിരുന്ന ഒമ്നി വാൻ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരിങ്ങാലക്കുടിയിൽ വീണ്ടും വീട് കയറിയ ആക്രമണം. 4 പേർക്ക് പരിക്കേറ്റു. ചെട്ടിപ്പറമ്പ് 8 മുറിയിലെ പറക്കാവ് പറമ്പിൽ ഗോപന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഗോപനോടൊപ്പം ജോലി ചെയ്തു വന്നിരുന്ന സമീപവാസികളായ വൈശാഖ്, വിപിൻദാസ് എന്നിവരുമായി ഉണ്ടായ കുലിത്തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ഗോപന്റെ വീടും മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ബൈക്കും ആക്രമികൾ അടിച്ചു തകർത്തു. ഇരുമ്പ് വൈപ്പും കത്തിയുമടക്കമുള്ള ആയുധങ്ങളുമായി ഓട്ടോറിക്ഷയിലെത്തിയ അക്രമിസംഘം ഗോപനോടൊപ്പം വീട്ടിലുണ്ടായിരുന്ന സുഹൃത്തുക്കളായ ആസാദ് റോഡ് സ്വദേശി പയ്യപ്പള്ളി സലീഷ്, ചെട്ടിപ്പറമ്പ് സ്വദേശികളായ വടുക്കുംതറ രഞ്ജിത്ത്, വാരിയാട്ടിൽ വിനു എന്നിവരെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. പരിക്കേറ്റ 4 പേരെയും ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഴയന്നൂരിൽ വഴിത്തർക്കവുമായി ബന്ധപ്പെട്ട് യുവാവിനെ പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമം. വെള്ളാർക്കുളം വട്ടപ്പറമ്പിൽ ജബ്ബാറിനെയാണ് വടക്കേത്ര ചോലക്കാട്ടിൽ വിനോദ് പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ജബ്ബാറിന്റെ പറമ്പിലേക്കുള്ള വഴി വിനോദ് വാങ്ങിയിരുന്നു. നിശ്ചിത സമയത്തിനുള്ളിൽ സ്ഥലത്തിന്റെ പണം മുഴുവൻ കൊടുത്തു തീർക്കാത്തതിനെ തുടർന്ന് ജബ്ബാർ വിനോദിനെ ഫോണിൽ ബന്ധപ്പെട്ട് പണം ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ വിനോദ് തിങ്കളാഴ്ച വൈകിട്ടോടെ പഴയന്നൂർ സീഡ് ഫാമിനരികിൽ വെച്ച് കുപ്പിയിൽ കരുതിയ പെട്രോൾ ജബ്ബാറിന്റെ തലയിലൂടെ ഒഴിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ജബ്ബാറിന്റെ പരാതിയിൽ വിനോദിനെതിരെ പഴയന്നൂർ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. മുനമ്പം ജങ്കാർ സർവീസ് നടത്തിപ്പ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത്. നടത്തിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് സർക്കാരിനെ രേഖാമൂലം അറിയിക്കാനും ധാരണ. ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ ജങ്കാർ സർവീസ് സംബന്ധിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് ഭരണസമിതി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 80 ലക്ഷം വരവ് മാത്രമുള്ള ജങ്കാർ സർവീസിന്റെ നടത്തിപ്പിനായി ഇതുവരെ 5 കോടിയിലേറെ രൂപയാണ് ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചത്. നിരന്തരമായുണ്ടാകുന്ന ജങ്കാറിന്റെ കേടുപാടുകളും ഇത് പരിഹരിക്കാനുള്ള അറ്റകുറ്റപ്പണികൾക്കുമായാണ് ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത്. നിലവിൽ ജങ്കാറിന്റെ തകരാറുകൾ പരിഹരിക്കാനുള്ള സാങ്കേതിക വിദഗ്ധരുടെ അഭാവവും കരാറുകാരെ ലഭ്യമാകാത്തതുമാണ് നടത്തിപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രധാന കാരണങ്ങൾ. ഇതിനാൽ ജങ്കാറിന്റെ നടത്തിപ്പ് ചുമതല സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് ഭരണസമിതിയുടെ തീരുമാനം. എന്നാൽ ജങ്കാർ സംബന്ധിച്ച ചർച്ചകൾ സംസ്ഥാനതലത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഇതിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജങ്കാർ ചുമതല തിരികെ നൽകുന്നത് സംബന്ധിച്ച ആവശ്യം ജില്ലാ പഞ്ചായത്ത് സർക്കാരിനെ രേഖാമൂലം അറിയിക്കാനാണ് തീരുമാനമെന്ന് വൈസ് പ്രസിഡന്റ് ഉദയപ്രകാശ് യോഗത്തിൽ വ്യക്തമാക്കി. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭ്യമാകുന്ന ഇത്തരം ഭരണ ചുമതലകൾ ഇല്ലാതാക്കുന്നതിൽ യോജിക്കാനാവില്ലെങ്കിലും ജങ്കാർ സംബന്ധിച്ച വിഷയത്തിൽ ഇതിന് പിന്തുണയ്ക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വേണുഗോപാല മേനോൻ അറിയിച്ചു. എന്നാൽ 1.5 വർഷത്തോളമായി തകരാറിലായി കിടക്കുന്ന ജങ്കാറിൽ ഫിറ്റ്നസ് ഇൻഷുറൻസ് അടക്കമുള്ളവയ്ക്കായി തുക വകയിരുത്തുന്നതിനെ പ്രതിപക്ഷാംഗം ജയശങ്കർ എതിർത്തു. 2008 മുനമ്പം ജങ്കാർ സർവീസ് ജില്ലാ പഞ്ചായത്ത് ആരംഭിക്കുന്നത്. ജങ്കാറിന് പുറമെ വിദ്യാഭ്യാസ ആരോഗ്യ കാര്യങ്ങളിലും യോഗം സജീവമായി ചർച്ച ചെയ്തു. ഇതിനു പുറമെ കൃത്യമായ രീതിയിൽ മിനിറ്റ്സ് രേഖപ്പെടുത്തുന്നില്ലെന്ന അംഗങ്ങളുടെ ആരോപണത്തെ തുടർന്ന് ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ച പ്രസിഡന്റ് മേരി തോമസ് ഇനി ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തരുതെന്ന് കർശന നിർദ്ദേശവും നൽകി. TCV തൃശൂർ. കരൂപ്പടനയിൽ ബൈക്ക് യാത്രക്കാരനെ ബോധരഹിതനാക്കി 3.5 ലക്ഷത്തിലധികം രൂപ കവർന്നതായി പരാതി. പടിഞ്ഞാറ് വെമ്പലൂർ ദുബായ് റോഡിൽ വസ്ത്രവ്യാപാര സ്ഥാപനം നടത്തുന്ന പെരിഞ്ഞനം കളത്തിൽ നവീനാണ് കവർച്ചയ്ക്കിരയായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1.5 സംഭവം. കാറിൽ പിന്തുടർന്നെത്തിയ സംഘം കരൂപ്പടന പാലത്തിന് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് വാഹനം തടഞ്ഞ് ബലപ്രയോഗത്തിലൂടെ ദ്രാവകം ശ്വസിപ്പിച്ച് തന്നെ ബോധരഹിതനാക്കി പണം കവരുകയായിരുന്നുവെന്ന് നവീൻ പറഞ്ഞു. ഇയാൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന 3,60,000 രൂപയാണ് നഷ്ടപ്പെട്ടത്. ശാരീരിക അസ്വാസ്ഥ്യമനുഭവപ്പെട്ട നവീൻ കൊടുങ്ങല്ലൂർ ഗൗരിശങ്കർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരിങ്ങാലക്കുട പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെരിഞ്ഞനത്ത് മിനി ലോറിയും കാറും കൂട്ടിയിടിച്ച് ദമ്പതികൾക്ക് പരിക്ക്. നെടുമ്പറമ്പ് സ്വദേശി അടക്കപ്പറമ്പിൽ ഷമീർ, ഭാര്യ സഹല എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ പുന്നക്ക ബസർ ആക്സ് പ്രവർത്തകർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൂണ്ടലയിൽ ഓടിക്കൊണ്ടിരിക്കെ ടയർ പൊട്ടി കാർ മറിഞ്ഞു. 4 പേർക്ക് പരിക്കേറ്റു. കോഴിക്കോട് സ്വദേശി ജലീൽ, മുസ്തഫ, മുസിബ്, ഫസൽ എന്നിവരെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടം.
പഴയന്നൂരിൽ ബാർ ആക്രമിച്ച സംഭവത്തിൽ പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. പ്രതികളുടെ മൊബൈൽ ഡീറ്റെയിൽ പരിശോധിച്ചാണ് പോലീസ് പ്രതികളെ പിന്തുടരുന്നത്. നായ്ക്കളെ പരിശീലിപ്പിക്കുന്നത് വിദഗ്ധരായ പ്രതികൾക്ക് സംസ്ഥാനത്തിന്റെ അകത്തും പുറത്തും നിരവധി പേരുമായി ബന്ധമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളിൽ ഒരാളായ പൂങ്കുന്നം സ്വദേശി വൈശാഖന് ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി 10 കേസുകളുണ്ട്. പഴയന്നൂർ SHO മഹേന്ദ്രസിംഗിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് പഴയന്നൂർ രാജ് റെസിഡൻസി ബാറിൽ മദ്യപിച്ച പണം നൽകാത്തതിനെ ചൊല്ലി യുവാക്കൾ 4 നായ്ക്കളും വടിവാളുമായി എത്തി ആക്രമണം നടത്തിയത്. ചിറ്റാട്ടുകരയിൽ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന 2 ബൈക്കുകൾ ഭാഗികമായി കത്തിനശിച്ചു. വാഴപ്പിലാത്ത് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന തോട്ടത്തിൽ സന്തോഷ്, സഹോദരൻ സതീഷ് എന്നിവരുടെ ബൈക്കുകളാണ് കത്തിച്ച നിലയിൽ കണ്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ 4 സംഭവം. വീട്ടുകാർ ഉണർന്ന് പുറത്തെ ലൈറ്റിട്ടതോടെ 2 ഓടിപ്പോകുന്നത് കണ്ടതായി പറയുന്നു. സമീപത്തുനിന്നും പെട്രോൾ കൊണ്ടുവന്നതായി കരുതുന്ന കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ട്. പവർട്ടി പോലീസ് കേസെടുത്തു. ഉത്സവാഘോഷങ്ങളും ആന എഴുന്നള്ളിപ്പും ഇല്ലാതാക്കാനുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നീക്കം അംഗീകരിക്കില്ലെന്ന് കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ. സംസ്ഥാന വനം മേധാവിയും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും നിയമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ച് ആന ഉടമകളെയും ദേവസ്വങ്ങളെയും ഉത്സവാഘോഷ കമ്മിറ്റികളെയും മനഃപൂർവ്വം ദ്രോഹിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആന ഉടമകൾ നിരവധി തവണ നിയമാനുസൃതം അപേക്ഷ നൽകിയിട്ടും ഫീസ് അടച്ചിട്ടും വനം വകുപ്പ് ഉടമസ്ഥാവകാശം നൽകിയില്ല. നൽകാത്ത ഓണർഷിപ്പ് ഹാജരാക്കാൻ പറയുന്നതും ഉത്സവാഘോഷങ്ങളിലെ ആന എഴുന്നള്ളിപ്പും ടൂറിസത്തിന്റെ ഭാഗമായുള്ള ആന സവാരിയും മനഃപൂർവ്വം ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നതും ശരിയല്ലെന്ന് ആന ഉടമസ്ഥ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി പി ശശികുമാർ പറഞ്ഞു. യുവതിക്കെതിരെ ദൃശ്യമാധ്യമത്തിൽ ഉൾപ്പെടെ പഞ്ചായത്തംഗം അപകീർത്തി പ്രചരണം നടത്തിയെന്ന പരാതിയിൽ കേസെടുത്ത് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ പോലീസ് മേധാവിക്ക് സംസ്ഥാന യുവജന കമ്മീഷൻ നിർദ്ദേശം നൽകി. രാമനിലയത്തിൽ കമ്മീഷൻ ചെയർപേഴ്സൺ ചിന്താ ജെറോമിന്റെ അധ്യക്ഷതയിൽ നടന്ന അദാലത്തിലാണ് നിർദ്ദേശം. യുവതി കമ്മീഷന് നൽകിയ പരാതിയിലാണ് കടവല്ലൂർ പഞ്ചായത്തംഗം ജമാലുദ്ദീനെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. തൃശൂർ ഗവൺമെന്റ് ലോ കോളേജിലെ യൂണിയൻ ഭാരവാഹികളായ വിദ്യാർത്ഥികൾക്ക് ഇന്റേണൽ മാർക്ക് കുറച്ചുവെന്ന പരാതിയിൽ അന്വേഷണം നടത്തി 2 റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ പ്രിൻസിപ്പളിന് നിർദ്ദേശം നൽകി. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ടെക്ഫെസ്റ്റ് നടക്കുന്നതിനിടെ രാത്രി ക്യാമ്പസിൽ പ്രവേശിച്ച് പോലീസ് വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയെന്ന പരാതി വിശദമായി പരിശോധിക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു. ട്രാഫിക് പരിശോധനയ്ക്കിടെ യുവാവിനെ തലയ്ക്ക് പിന്നിൽ മർദ്ദിച്ചുവെന്ന പരാതിയിൽ സിവിൽ പോലീസ് ഓഫീസറോട് തിരുവനന്തപുരത്തെ കമ്മീഷൻ ആസ്ഥാനത്ത് നേരിട്ട് ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. ആകെ പരിഗണിച്ച 16 കേസുകളിൽ 5 കേസുകൾ തീർപ്പാക്കി. ചെറിയ സർപ്രൈസുകൾ ലൈഫിനെ കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നു. ജോസ് അലൂക്കാസ് ജ്വല്ലറി ഫോർ എവറി ജനറേഷൻ. വാർത്തകളിലേക്ക്. കാലാവധി കഴിഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസുകൾ ഇനി മുതൽ പിഴ കൂടാതെ പുതുക്കാം. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. കാലാവധി കഴിഞ്ഞ് 1 ലൈസൻസ് പുതുക്കുന്നവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഇത് സംബന്ധിച്ച് ഉത്തരവ് ഉടനെ പുറത്തിറങ്ങും. കേന്ദ്ര മോട്ടോർ വാഹന നിയമ ഭേദഗതിയെ തുടർന്നാണ് കാലാവധി കഴിഞ്ഞ ലൈസൻസ് പുതുക്കാൻ പിഴ ഈടാക്കിയിരുന്നത്, 1,000 രൂപയായിരുന്നത്. പുതിയ തീരുമാനപ്രകാരം കാലാവധി കഴിഞ്ഞ ലൈസൻസ് പുതുക്കാൻ സാധാരണയായി ഈടാക്കുന്ന ഫീസ് മാത്രം വാങ്ങി പുതുക്കി നൽകണം. തൃശൂർ പോസ്റ്റ് ഓഫീസ് റോഡ് മുതൽ ശക്തൻ നഗർ വഴി വരെ വഴിയോര കച്ചവടം നിരോധിച്ച് കോർപ്പറേഷൻ ഉടനെ ഉത്തരവിറക്കും. കോർപ്പറേഷൻ ആരോഗ്യവകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച് പ്രത്യേക ഉത്തരവിറക്കുന്നത്. ഉത്തരവിറക്കുന്ന പശ്ചാത്തലത്തിൽ വഴിയോര കച്ചവടക്കാരുടെ പുനരധിവാസം ഉറപ്പാക്കാനുള്ള നടപടികൾ ത്വരിതഗതിയിലാക്കി. ശക്തൻ നഗറിൽ നിർമ്മിച്ച ഷെൽട്ടറിൽ വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ക്രമീകരണം പുരോഗമിക്കുകയാണ്. 400 ഫുട്പാത്ത് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികളാണ് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടത്തുന്നത്. ഒക്ടോബർ 15 തൃശൂർ നഗരത്തിലെ മുഴുവൻ ഫുട്പാത്ത് കച്ചവടക്കാരെയും പുനരധിവാസം കോർപ്പറേഷൻ പൂർത്തിയാക്കും. പ്രതിസന്ധികൾക്കും പരീക്ഷണങ്ങൾക്കും മുൻപിൽ തളർന്നു വീഴാനുള്ളതല്ല ജീവിതമെന്ന് തെളിയിക്കുകയാണ് വീണ വേണുഗോപാൽ. ശരീരം തളർന്നാൽ എല്ലാം അവസാനിച്ചുവെന്ന് കരുതുന്നവർക്കിടയിൽ തളരാത്ത മനസ്സിന്റെ പിൻബലത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ യുവതി. പിച്ചവെച്ച നാൾ മുതൽ ഇടയ്ക്കിടെ ചുവട് തെറ്റി വീണിരുന്ന വീണയുടെ ജീവിതം കാലിടറി വീണത് 24 വയസ്സിലാണ്. സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന ജനിതക സംബന്ധമായ അസുഖം ജന്മനാൽ വീണയിലുണ്ടായിരുന്നു. ചികിത്സയുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ 2 മുൻപ് വീണയുടെ കാലുകൾ തളർന്നു. എന്നാൽ രോഗത്തിന് വീണയുടെ കാലുകളെ തളർത്താനായെങ്കിലും ആ മനസ്സിനെ തെല്ലും തളർത്താനായില്ല.
വീടിന്റെ അകത്തളത്തിൽ തളച്ചിടപ്പെടുമായിരുന്ന ജീവിതത്തിന് സ്വപ്നങ്ങൾ കൊണ്ട് ചിറക് നൽകി പറന്നുയരാൻ തയ്യാറെടുക്കുകയാണ് ഈ ചെറുപ്പക്കാരി. അസാധ്യമായി ഒന്നുമില്ലെന്ന് സ്വജീവിതത്തിലൂടെ തെളിയിക്കാനുള്ള പരിശ്രമത്തിലാണ് വീണ. ഇന്ത്യയിലെ ആദ്യത്തെ വീൽ ചെയർ അവതാരകയെന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവെപ്പിലാണ് ഈ മിടുക്കി. ഫാഷൻ എന്ന് പറയുന്നത് ഒരു ടെലിവിഷൻ ആങ്കറിംഗ് തന്നെയാണ്. വീൽ ചെയർ ടെലിവിഷൻ ആങ്കറിംഗ് ചെയ്യുന്നത് നമ്മളെ പോലുള്ളവർ, അല്ലെങ്കിൽ നമ്മളെക്കാൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അപ്പോൾ അവരെ കാണുമ്പോഴും അവർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ, നേരിട്ട് കാണുകയാണെങ്കിൽ, കൊടുങ്ങല്ലൂർ ആനപ്പുഴ നൊട്ടന്റെ പറമ്പിൽ വേണുഗോപാലിന്റെയും സജീവനിയുടെയും മകളായ വീണ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. പഠനത്തിന്റെ അവസാന ഘട്ടത്തിലാണ് വീണയുടെ ജീവിതത്തിന് മുന്നിൽ ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ട് രോഗം മൂർച്ഛിച്ചത്. മാതാപിതാക്കളുടെ പിന്തുണയോടെ മനസ്സുറച്ചു നിൽക്കുന്ന വീണയ്ക്ക് മുന്നിൽ ശാരീരിക പ്രശ്നങ്ങൾ തടസ്സമാകുന്നില്ല. സമാനമായ രോഗാവസ്ഥയുള്ളവരുടെ കൂട്ടായ്മയായ മൈൻഡ് എന്ന സംഘടനയിലൂടെ താൻ കൂടുതൽ കരുത്താർജിച്ചതായി വീണ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നു. ഗുഡ്നസ് ടിവിയിലും ഓൺലൈൻ ചാനലിലും അവതാരകയായി എത്തുക വഴി തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് വീണ വേണുഗോപാൽ. ശരീരത്തിനപ്പുറം ചിന്തകളെ പറത്തിവിടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ ഈ വീൽ ചെയർ ഉരുളുമ്പോൾ പ്രതിസന്ധികൾ തോറ്റു പിന്മാറും. തീർച്ച. TCV കൊടുങ്ങല്ലൂർ. തൃശൂർ പുഴക്കിലിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറെ കയ്യേറ്റം ചെയ്ത യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബൈക്ക് യാത്രക്കാരനായ ചിറ്റലപ്പള്ളി സ്വദേശി ആൻസനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്നതിന് ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണത്തെ ചോദ്യം ചെയ്ത ബൈക്ക് യാത്രക്കാരൻ ACP VK രാജുവിനെ പിടിച്ചു തള്ളുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ യുവാവിനെ റിമാൻഡ് ചെയ്തു. ജില്ലയിലെ വിദ്യാലയങ്ങൾ ഹരിത ക്യാമ്പസുകളാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ഉപയോഗം കഴിഞ്ഞ പേനകൾ ശേഖരിച്ച് പുനരുപയോഗത്തിന് വിധേയമാക്കുന്ന പെൻഫ്രണ്ട് പദ്ധതിക്ക് തുടക്കമായി. ഹരിത കേരള മിഷനും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും ചേർന്നൊരുക്കുന്ന പെൻഫ്രണ്ട് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കോർപ്പറേഷൻ വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കരോളി ജോഷുവ നിർവഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുലോചന അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ PS ജയകുമാർ പദ്ധതി വിശദീകരണം നടത്തി. പൊതുവിദ്യാഭ്യാസ യജ്ഞം ജില്ലാ കോർഡിനേറ്റർ PA മുഹമ്മദ് സിദ്ദീഖ്, മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ജയരാജ്, പ്രധാന അധ്യാപിക സൗദാമിനി തുടങ്ങിയവർ സംസാരിച്ചു. പദ്ധതി അനുസരിച്ച് വിദ്യാലയങ്ങളിലെ ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഉപയോഗിച്ചു കഴിഞ്ഞ പേനകൾ ഒരു പെട്ടിയിൽ ശേഖരിച്ച് പുനരുപയോഗത്തിന് അംഗീകൃത റീസൈക്ലിംഗ് കമ്പനിക്ക് കൈമാറാം. ഇതിന് വിദ്യാലയങ്ങൾക്ക് പ്രതിഫലവും നൽകും. ജില്ലയിലെ എല്ലാ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പദ്ധതി പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് ഹരിത കേരള മിഷൻ ലക്ഷ്യമിടുന്നത്. നാഷണൽ സർവീസ് സ്കീം ദേശവ്യാപകമായി നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും നന്മയുടെ പൂക്കൾ നമ്മുടെ ഹൃദയത്തിലാണ് സുഗന്ധം പരത്തേണ്ടതെന്നും TN പ്രതാപൻ MP പറഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിലെ NSS യൂണിറ്റ് വഴി തൃശൂർ ലയൺസ് ക്ലബ്ബ് വിതരണം ചെയ്ത തയ്യൽ മെഷീനുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു MP. NSS സ്ഥാപിതമായതിന്റെ 50th വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ബാബു പോൾ അധ്യക്ഷത വഹിച്ചു. മാനേജർ ഫാദർ ജോസ് പയ്യപ്പള്ളി, കോർപ്പറേഷൻ കൌൺസിലർ ഫ്രാൻസിസ് ചാലിശ്ശേരി, ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ MD ഇഗ്നേഷ്യസ്, തൃശൂർ പ്രസിഡന്റ് PM ജോസ്, ജെയിംസ് വളപ്പില, ഡോക്ടർ തോമസ് ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കോളേജിൽ ആരംഭിച്ച സൗജന്യ ഫാഷൻ ഡിസൈനിംഗ് പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മണത്തല പൂരത്തിനിടയിൽ CPM പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പ്രതിയെ 10 ദിവസം തടവിനും 5000 രൂപ പിഴയടയ്ക്കാനും തൃശൂർ 2nd അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചു. ചാലിൽ വീട്ടിൽ ഹസൻ, നായകൻപുരയ്ക്കൽ വിപിൻ, കറുത്താക്ക സിയാദ് എന്നിവരെ ആക്രമിച്ച കേസിലാണ് 3rd പ്രതി മണത്തല കാണിക്കൂട്ട് പ്രസാദിനെ തൃശൂർ 2nd അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജി PS ജോസഫ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 2 മാസം അധിക തടവ് അനുഭവിക്കേണ്ടി വരും. 2012 February 12 കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ KN വിവേകാനന്ദൻ, അഭിഭാഷകരായ പൂജ വാസുദേവൻ, K അമൃത, PS ചിന്തു എന്നിവർ കോടതിയിൽ ഹാജരായി. സമൂഹ മാധ്യമങ്ങളിലൂടെ ട്രോൾ വഴിയുള്ള വ്യക്തിഹത്യ തടയണമെന്ന് സുപ്രീംകോടതി. ഇതിനായി 3 ആഴ്ചയ്ക്കകം മാർഗരേഖ തയ്യാറാക്കാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകി. സമൂഹ മാധ്യമ അക്കൌണ്ടുകളിൽ ആധാർ ബന്ധിപ്പിക്കണമെന്ന ഹർജിയിലാണ് നടപടി. വ്യക്തിഹത്യ തടയാനുള്ള വഴികൾ സർക്കാർ പരിശോധിക്കണമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ ഡിസ്കൗണ്ടുകളുമായി ഓണം മെഗാ ഓഫറുകൾ ഒരുക്കുന്നു ന്യൂ കേബിൾ പോയിന്റ്. എല്ലാ ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളും 20% മുതൽ 70% വരെ ഓണം ഓഫർ ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് സ്വിച്ചസിന് 20% മുതൽ 65%, കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ലൈറ്റുകൾ 20% മുതൽ 70%, ELCB DB എന്നിവയ്ക്ക് 50%, LED ലൈറ്റുകൾ 60%,
വാട്ടർ ഹീറ്ററുകൾക്ക് 25% ഡിസ്കൗണ്ടുകളുമായി. ന്യൂ കീപ്പിൾ പോയിന്റ് ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഓണം മെഗാ ഓഫർ ഡിസ്കൗണ്ട്. ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. ന്യൂ കീപ്പിൾ പോയിന്റ്, ശങ്കരയ്യർ ജംഗ്ഷൻ, എം ജി റോഡ്, തൃശൂർ. തൃശൂർ മെഡിക്കൽ കോളേജ് വികസന സമിതി യോഗം ചേരാത്തത് സംബന്ധിച്ച് പരാതി. വികസന സമിതി അംഗവും DCC വൈസ് പ്രസിഡന്റുമായ രാജേന്ദ്രൻ അരങ്ങത്താണ് കളക്ടർക്ക് പരാതി നൽകിയത്. 3 മാസത്തിലൊരിക്കൽ SDS യോഗം ചേരേണ്ടതാണെന്നിരിക്കെ 9 മാസമായി യോഗം ചേർന്നിട്ടില്ലെന്ന് പരാതിയിൽ പറയുന്നു. നിയമനങ്ങൾ, കാന്റീൻ പ്രവർത്തനം, മാലിന്യ സംസ്കരണം, വഴിവിളക്കുകൾ, റോഡുകളുടെ ശോചനീയാവസ്ഥ തുടങ്ങി അടിയന്തര സ്വഭാവമുള്ള നിരവധി വിഷയങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് യോഗം ചേരേണ്ടത് അനിവാര്യമാണ്. അടിയന്തരമായി SDS യോഗം വിളിച്ചു ചേർക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് രാജേന്ദ്രൻ രംഗത്ത് ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല തകർത്ത കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ യുവജനതാദൾ S സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ പേഴ്സ് ഉപേക്ഷിക്കൽ സമരം സംഘടിപ്പിച്ചു. ശക്തനഗറിലെ ഇൻകം ടാക്സ് ഓഫീസിന് മുൻപിൽ നടന്ന സമരം സാഹിത്യകാരൻ P സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യുവജനതാദൾ S സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് പാലോളി അധ്യക്ഷത വഹിച്ചു. ബെഫി സംസ്ഥാന പ്രസിഡന്റ് T നരേന്ദ്രൻ, യുവജന ജനതാദൾ S സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് T മഹേഷ്, ജനതാദൾ S ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് അലി തുടങ്ങിയവർ സംസാരിച്ചു. ചേതന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ചേതനോത്സവം 2019 വിളംബരം തൃശൂരിൽ നടന്നു. മൈലിപ്പാടം ചേതന മ്യൂസിക് കോളേജിൽ നടന്ന വിളംബരം ഉദ്ഘാടനം TN പ്രതാപൻ MP നിർവഹിച്ചു. ചേതന സിൽവർ ജൂബിലി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ, കോർപ്പറേഷൻ കൌൺസിലർ K മഹേഷ്, ഫാദർ ഷാജു എടമന, പ്രൊഫസർ പോൾസൺ ചാലിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. വിളംബരത്തിന് മുന്നോടിയായി കലാമണ്ഡലം ജയരാജ്, രാഹുൽ എന്നിവരുടെ മിഴാവുമേളവും അരങ്ങേറി. കലാനിലയം രാജൻ ഇടക്കയും കലാമണ്ഡലം ഹരിഘോഷ് താളവുമൊരുക്കി. കേരള ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ സജീവനെതിരെ കരിങ്കൽ ക്വാറി ഉടമകൾ രംഗത്ത്. ഉരുൾപൊട്ടലിന് കാരണം ക്വാറികളാണെന്ന് ഡോക്ടർ സജീവൻ മാധ്യമങ്ങൾ വഴി നടത്തുന്ന പ്രചരണം ദുഷ്ടലാക്കോടെയാണെന്ന് ആരോപിച്ച് ചെറുകിട കരിങ്കൽ ക്വാറി അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി KFRI ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ സമരത്തിന് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MK ബാബു, പ്രസിഡന്റ് അഡ്വക്കേറ്റ് NK അബ്ദുള്ള മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വടക്കാഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കാരുണ്യ ഫണ്ടുകളുടെ ബോക്സുകൾ മോഷ്ടിക്കുന്ന കേസുകളിലെ പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് പിടികൂടി. പെരുങ്ങോട്ടുകര സ്വദേശി തെക്കിനിയടത്ത് വീട്ടിൽ സന്തോഷ് കുമാറാണ് പിടിയിലായത്. CCTV ക്യാമറകളിൽ പതിഞ്ഞിരുന്ന ഇയാളുടെ മുഖം തിരിച്ചറിഞ്ഞ ഓട്ടുപാറയിലെ വ്യാപാര ഉടമ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. SI ബിന്ദുലാലന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കൈയോടെ പിടികൂടി. ഇയാളുടെ പേരിൽ നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തെ നിയമങ്ങൾ പലതും മാറ്റുകയാണെന്ന് COA സംസ്ഥാന പ്രസിഡന്റ് K വിജയകൃഷ്ണൻ. തൃശൂർ കേരള വിഷൻ ചെയർമാനായി VP ബിജുവിനെയും മാനേജിംഗ് ഡയറക്ടറായി PV സുരേഷിനെയും തെരഞ്ഞെടുത്തു. പൊതുമരാമത്ത് വിഭാഗത്തിന്റെ ഓഫീസുകളിൽ വിജിലൻസ് റെയ്ഡ്. റോഡുകളുടെ അറ്റകുറ്റപ്പണിയിൽ വീഴ്ച കണ്ടെത്തി. സമഗ്ര അന്വേഷണം വേണമെന്ന് വിജിലൻസ്. മഴവഞ്ചേരി പെരുവന്മലയിൽ താമസക്കാരായി 100 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായി. കുടിയിറക്കിയാൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് പ്രദേശവാസികൾ. തൊട്ടിപ്പാൽ തെക്കേ ലക്ഷ്യം വീട് കോളനിയിൽ കുടിവെള്ളമെത്തി. ഒരു വർഷമായി വെള്ളമില്ലാതെ കിടന്ന പൈപ്പ് ഒറ്റ ദിവസം കൊണ്ട് അറ്റകുറ്റപ്പണി നടത്തിയത് TCV വാർത്തയെ തുടർന്ന്. ATMകളിൽ 100 രൂപ നോട്ടുകൾക്ക് ക്ഷാമം. 100 രൂപ നോട്ടുകൾ വിതരണം ചെയ്യുവാനുള്ള സംവിധാനം പല ബാങ്കുകളും ഒരുക്കാത്തതാണ് ക്ഷാമത്തിന് കാരണം. പെരുങ്ങോട്ടുകരയിൽ RSS പ്രവർത്തകന്റെ വീടിന് നേരെ നാടൻ ബോംബെറിഞ്ഞു. ഇരിങ്ങാലക്കുടയിലും തൃക്കൂരിലും വീടുകൾക്ക് നേരെ ആക്രമണം. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മുനമ്പം ജങ്കാർ സർവീസ് നടത്തിപ്പ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത്. ഇക്കാര്യം സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെടുമെന്നും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്ക് TCV ഓൺലൈൻ സന്ദർശിക്കും. നമസ്കാരം.